Hello guys. Day 2. Good morning friends. ഇപ്പം ഇന്ന് രാത്രി ഭയങ്കര മഴയായിരുന്നു അല്ലേ? പതിവെല്ലാം തെറ്റിച്ചുകൊണ്ട് മഴയെല്ലാം പെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മഴ പെയ്തു. അതുകൊണ്ട് ചെറുതായിട്ട് പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റം വന്നു. 4 മണിക്ക് 4:30 കറാമിച്ചവന്മാർ വരെ അബ്രാം ഓഫീസ് നന്നായിട്ട് കിടന്നു. അവൻ്റെ കൂടെ ഡയലോഗും പറഞ്ഞ് മഴയല്ലേ പ്ലാൻ മാറും എവിടെ ഇപ്പം മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കാര്യം. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ വീണ്ടും ഡേറ്റ് ആരംഭിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഇതാണ് നേച്ചറിൻ്റെ ഒച്ചകൾ എന്ന് പറയുന്നത്. ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ഇപ്പോൾ രാവിലെ എത്ര മണിയായി? ഇപ്പം 6:20. ഇതാണ് ഈ ഒച്ച കേൾക്കുന്നത്. നല്ല കാണുന്നുണ്ടോ? ഒന്നുണ്ട്. നമ്മൾ ഡേ 2 ആരംഭിക്കുകയാണ്. രാവിലത്തെ കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു മലയണ്ണാനെയാണ് ഞങ്ങൾ ഇന്നത്തെ ദിവസം ആദ്യമായിട്ട് കണ്ടത്. ഇപ്പോൾ ഡേ 2 ആരംഭിക്കുകയാണ്. നല്ല ചൂട് കടുങ്കാപ്പി ഉണ്ട്. അപ്പോൾ ആ കടുങ്കാപ്പിയോട് കൂടി തന്നെ നമ്മൾ മറ്റേ നല്ല എൻവയറമെൻ്റ് ആണല്ലേ. തണുത്ത കാറ്റിൽ കട്ടൻ കാപ്പിയെല്ലാം കട്ടൻ കാപ്പിയെ കുറിച്ചിരിക്കുക. നല്ല വൈബാണ് കേട്ടോ. ഒരു പ്രത്യേക വൈബിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുളിച്ചത് തോന്നുന്നില്ല സത്യം പറഞ്ഞു. സത്യമാടാ കുളിച്ചിട്ടില്ലേ നീ പിന്നെ ബ്ലാക്ക് കളർ ഇട്ടത് ആൾക്കാരെ മേടിച്ചു കറുത്തിട്ടെന്ന് വരുന്നത് പറഞ്ഞാ കറുപ്പല്ല, ഇത് തീരെയാ. എന്ത് എല്ലാവരും അങ്ങനെ സുന്ദരി. അങ്ങനെ നല്ല തണുത്ത എൻവയറമെന്റ് ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഇവിടെ പുറകിൽ നമ്മളിപ്പോൾ ബേർഡ് വാച്ചിങ്ങിന് പോവുകയാണ്. വിവിധ തരത്തിലുള്ള മരങ്ങൾ പക്ഷികളൊക്കെ നമ്മൾ നിരീക്ഷിക്കാൻ പോവുകയാണ്. കാണാൻ ഏറ്റവും ടോപ്പ് കൊടുക്കുന്നത് നമ്മുടെ തട്ടേക്കാടിൻ്റെ ലോഗോ പക്ഷിയാണ്. മലബാർ ട്രോഗൻ എന്ന് പറയുന്ന പക്ഷിയാണ്. തീക്കാക്ക ഭാഗ്യവണ്ടി കാണാം. മലബാർ ട്രോഗൻ തീക്കാക്ക എന്ന് പറയുന്ന പക്ഷിയാണ്. നമ്മുടെ തട്ടേക്കാടിൻ്റെ ലോഗോ പക്ഷിയാണ്. തട്ടേക്കാടിൻ്റെ കീബേഡ് ഉണ്ട്, അത് നമുക്ക് അവിടെ ചെന്ന് പറയാം. അതാണ് വനത്തിനകത്ത് ഉള്ള അരുവികളിലൊക്കെ കാണുന്ന ഈ അടുത്തുള്ള ഭക്ഷണങ്ങൾ കൊത്തി കഴിക്കുന്നുണ്ട്. അത് വൈകി മൂവിയാണ്. മലയണ്ണ അതിൽ കൂട് ശ്രദ്ധിച്ചോട്ടെ. അതായിരിക്കണ്ട മേലില്ല വേറൊരു പ്രത്യേകത ഉണ്ട് ഇതിന്. അതായത് ഈ മലയണ്ണ എന്ന് പറഞ്ഞാൽ ഒരു ജോഡി 6 കൂട് വരെ. അത് 10 മീറ്ററിന് അടുത്ത് തന്നെ ഉണ്ട്. അടുത്ത കൂടുകൾ കാണിച്ചത് പറഞ്ഞോ. മലയണ്ണ മലയണ്ണ അത് കുറങ്ങാം. മലയണ്ണ ഉണ്ടാവും. അപ്പം അത് കൂടാണ്ട് അടുത്തടുത്തുണ്ടാവും. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ് അത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കൊത്തിക്കൊണ്ട് പരുന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഒരു 6 ഒരു 4 വരെ ഡെന്നി ചെയ്യും. 1-2 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അത് കൊള്ളാം. രൂപ കൊടുത്ത് കയറി പോകുന്നൊരു സ്ഥലമാണിത്. 3 മണിക്കൂർ 500 രൂപയാണ് ബസ് ബേഡ്സിനെ നിരീക്ഷിക്കാൻ വേണ്ടി. അതായത് ബസ് ട്രയൽ എന്ന് പറഞ്ഞ ട്രയലാണിത്. അപ്പോൾ നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ നമുക്ക് ഇതാണ് തട്ടേക്കാടിൻ്റെ കീബേഡ് എന്നറിയപ്പെടുന്നൊരു പക്ഷി. നമുക്കൊന്ന് ഉച്ചയ്ക്ക് ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ പറയും കൂടുതലായിട്ട്. ഈ മരം ശ്രദ്ധിച്ച് നാശകം എന്ന് പറയും. നാശകം കാട്ട് റബ്ബർ എന്ന് പറയും. അത് ശരിക്കും തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കാനാണ് കൂടുതലായിട്ട് പോകുന്നത്. പച്ചക്ക് കത്തുന്നൊരു മരമാണ് കാട്ട് റബ്ബർ. അല്ലെങ്കിൽ നാശകം. അപ്പോൾ നാശകം എന്ന് പേര് വരാൻ കാരണം എന്താണ്? ഒരു തീപ്പെട്ടിക്കൊള്ളി നമ്മുടെ കാടിന് നാശകം എന്ന് അതിന് പേര് കൊടുത്തിട്ടുണ്ട്.
വേറെ യൂസ് ചെയ്യുന്നൊന്നുമില്ല, തേക്കിട്ടുപള്ളിയാണ് അതിൻ്റെ മെയിൻ. പെട്ടെന്ന് തീ പിടിക്കാൻ എളുപ്പം. തീ പിടിക്കപ്പെട്ടു. ഞാൻ മരം എന്താണ് വേണം ഇല്ല വയ്യാങ്കത എന്നല്ലേ കാണുന്നുണ്ട് തളിര്. എന്താ അതിന് ഈ ലോലോലിക്ക് പോലുള്ള ചെറിയ പഴമൊക്കെ ഉണ്ടാകും. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഉണ്ടാകുന്നത്. അത് നമുക്ക് കഴിക്കാം. ഇത് കാണുന്നുണ്ട് ആ ബോർഡ് വെച്ചിരിക്കുന്നത്. ആ ബോർഡ് വെച്ചിരിക്കുന്നത് ശരിക്കും കായ ഉണ്ടാവും. അത് ഏപ്രിൽ മെയിലൊക്കെ നന്നായിട്ട് കായ ഉണ്ടാവും. നല്ലൊരു ടേസ്റ്റ് കഴിക്കാം. മലയെണ്ണാൻ ബാക്കിയുള്ള ജീവികൾക്ക് സിഗ്നൽ കൊടുക്കുന്നതാണ്. നമ്മളിവിടെ കയറിയിട്ടുണ്ടെന്ന് അറിയിക്കുന്നുണ്ടെന്നുള്ളത് അതാണ് ഈ മലയെണ്ണാൻ്റെ ഒരു പ്രത്യേകത. പട്ടി ഓടിപ്പോ കാണാൻ പറ്റും. നമ്മളിത് വന്യമൃഗങ്ങളെ നമ്മൾ ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ വിട്ടുപോകും. 6 ഉണ്ടായിരുന്നു അദ്ദേഹം. സാമ്പാർഡിയല്ലേ മ്ലാവിനെ വേട്ടയാടുന്നതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു തന്നില്ലേ, കണ്ണിനെ കടിച്ച് പറിച്ച് വെള്ളത്തിൽ ഈ ഇതുപോലത്തെ വാട്ടർ ബോഡിയിൽ കൊണ്ട് നമ്മൾ ചാടിക്കും. അപ്പം കൂട്ടത്തോടെ ഇറങ്ങിയിരിക്കും. ഈ മ്ലാവിനെയൊക്കെ ഓടിക്കൊണ്ട് വന്ന് ഈ വെള്ളത്തിൽ ചാടിക്കും. അത് കഴിഞ്ഞാൽ ചെന്ന് അത് കണ്ണ് ജീവനോടെ കടിച്ചു കൊടുക്കും. വേറെ ഒരു ജീവിയും അങ്ങനെ നിർത്തിക്കൊണ്ട് തിന്നില്ല, ജീവനോടെ. അപ്പം കടുവ കയറി പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? കടുവയും പുലിയൊക്കെ എന്താ ആ ജീവിയെ പിടിച്ച് ഒന്നൊന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ ഭക്ഷിക്കൂ. പക്ഷേ ഇവ അങ്ങനെയല്ല. ഇതിനാദ്യം കണ്ണടിക്കും, ആദ്യം മൂക്കടിക്കും. അത് കഴിഞ്ഞ് ജീവനോടെ എന്നെ കടിച്ച് പറിച്ച് പൊട്ടിച്ച് ജീവനോടെ കഴിക്കുകയും ചെയ്യും. ഇവിടെ ഉണ്ട്. അതാണ് ഇത് പറ കയറി നിൽക്കുന്നുണ്ട്. റിലേ ആണ് സംഭവം. 2 ഓടിക്കും, ബാക്കിയുള്ള 4 മാറി നിൽക്കും. വിസിലൊക്കെ അടിച്ചിങ്ങനെ നിൽക്കും. 2 മടുത്തിയും അടുത്ത് 2 പോകും. ചാടിക്കുന്ന ഇപ്പോൾ ഒരെണ്ണമായിരിക്കും. വെള്ളത്തിൽ ചാടിച്ച് നമ്മൾ ഒറ്റയ്ക്കാണ് പോയെങ്കിൽ ഇപ്പോൾ ഒറ്റയ്ക്ക് നമ്മളൊരു സ്റ്റാഫിനെ അയാളുടെ പുറകെ പോയെന്ന് പറയും. നമ്മൾ ഒറ്റയ്ക്ക് തോന്നി കാട്ടിൽ പോയ സമയത്ത് ഈ പട്ടികളിങ്ങനെ കൂട്ടത്തോടെ കൂടി നമുക്കും പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായി. നമ്മളെ കണ്ണ് പോയാൽ എന്ത് ചെയ്യും? ബാക്കി എല്ലാ പക്ഷികളും ഒട്ടുമിക്ക പക്ഷികളും ഇവിടെ തന്നെ വരും. ആ സീസൺ അതായത് ജനുവരി ഫെബ്രുവരിയാണ് ഏറ്റവും നല്ല സീസൺ. ഡിസംബർ മുതൽ നല്ല സീസണാണ്. 3 മാസത്തെ നല്ല സീസൺ. മാർച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത പക്ഷികളാണ് ക്രിസ്റ്റൽ ബ്ലഡ് ബസ്സ എന്ന് പറഞ്ഞാൽ ഈ പൂമ്പരുന്തി എന്ന് പറയുന്നത്. ചൈനയിൽ നിന്ന് വരുന്നില്ല കൊറോണ ഉണ്ടെന്നിട്ടുള്ളത് നേരത്തെ തന്നെ. നമ്മളിപ്പോൾ വീടിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയാണ്. നമ്മൾ അത്യാവശ്യം ഇവിടെ വന്നിട്ട് കാണാൻ പറ്റുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ കിളികളെയും ഇവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. ഏകദേശം കണ്ണടച്ചിരിക്കാൻ പറഞ്ഞ ടൈമിൽ ഏകദേശം 10 കിളികളുടെ സൗണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ വീണ്ടും ഉൾക്കാട്ടിലോട്ട് പോയാണ്. അപ്പോൾ നല്ലൊരു അനുഭവമായിരിക്കും തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി. ബാക്കി ഉൾക്കാടുകളിൽ ചെന്നിട്ട് ബാക്കി കാണാം പറയാം. ഓക്കെ. മേലെയുണ്ടോ? എൻ്റെ മേലെയുണ്ടോ? കിട്ടിയോടെ ഒന്നെടുക്കണ ഫോട്ടോ എൻ്റെ അടുത്ത കിട്ടൂലോ. അതെങ്കിലും അതാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് ഇരിക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പ്രശസ്ത പക്ഷി നിരീക്ഷകനായിരുന്ന സലിം അലി ഇരുന്ന ഒരു പാറയാണെന്നാണ് പറയപ്പെടുന്നത്. പാറയാണെന്നാണ് പറയുന്നത്. നമ്മൾ അപ്പോൾ ആ പാറയിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ക്യാമ്പിൻ്റെ ഇന്നത്തെ വനയാത്ര എന്ന് പറഞ്ഞത് ഈ ഒരു
നമ്മളിപ്പോൾ ഇരിക്കുന്ന ആ ഒരു സ്ഥലം വരെ ഉള്ളൂ. നമ്മുടെ എല്ലാ ക്രൂ ഉണ്ട്, അതുപോലെ നമ്മളെ സഹായിക്കാനായിട്ട് ശിവ സാറുണ്ട്, രാജൻ ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ പുതിയൊരു മരത്തിനെയും കൂടി നമ്മൾ പരിചയപ്പെട്ടിട്ട് ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ ക്വാർട്ടേഴ്സിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോ വാച്ച് ടവറിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോകുന്നത് സൂപ്പർ ഇഡ്ഡലി സാമ്പാറാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ടോപ്പിൽ പോയിട്ട് താഴത്തോട്ട് ഇറങ്ങിയാണ്. ഇനി ഇവിടെ ഒരു ഹിൽ ടവർ, ഒരു വാച്ച് ടവർ ഉണ്ട്. അപ്പോൾ വാച്ച് ടവറിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏകദേശം വാച്ച് ടവറിൽ ചെല്ലുക, അതൊരു പ്രത്യേക ഒരു വെറൈറ്റി ആണെന്നല്ലേ പറയാ. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം. ഇപ്പല്ല, ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ 2 പേർക്ക് 2500 രൂപയാണ്. Wow, watch, this is the watch tower. അങ്ങനെ വാച്ച് ടവറിന് മുകളിൽ കയറാൻ പോവാണ്. ഇവിടെ ഭയങ്കര സെറ്റപ്പാണ്. നിങ്ങൾ കണ്ടത് കസേര ചെയർ ഇരിക്കാൻ സൗകര്യങ്ങളുണ്ട്. വാഷ് പീസ് വരെ ഉണ്ട് ഇവിടെ. മച്ചാനെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ നമുക്കിപ്പോൾ ഒരു ഫാമിലി ആയിട്ട് ഇവിടെ ഒന്ന് താമസിക്കണമെങ്കിൽ താമസിക്കാം. ഒരു അച്ഛൻ, അമ്മ, 2 കുട്ടികളൊക്കെ ആയിട്ട് വരെയെങ്കിൽ വേറെ 2500 രൂപയേ ഉള്ളൂ. നമ്മൾ ഫുഡെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് അല്ലെങ്കിൽ ആവശ്യ റോ മെറ്റീരിയൽസ് കൊണ്ടുവന്ന് ഇവിടെ നിന്ന് തന്നെ കുക്ക് ചെയ്ത് കഴിക്കണം. അങ്ങനെയാണ് പറഞ്ഞത്. ഏകദേശം നമ്മളിപ്പോൾ വാച്ച് പോയിന്റിന്റെ പൊക്കത്തായിട്ട് എത്തിയിരിക്കുകയാണ്. പട്ടിലെല്ലാം കണ്ട വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ്. അപ്പോ ആ കാണുന്ന ആ കാട്ടിൽ നിന്നാണ് കാട്ടാനകൾ ഇവിടെ വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്. നമുക്ക് ഈ നമ്മുടെ വാച്ച് പോയിന്റ് ചെന്ന് കഴിഞ്ഞാൽ വൈകിട്ട് ഒരു 6 മണിയോടെയൊക്കെ ആകുമ്പോൾ കാട്ടാനകളെ കാണാൻ പറ്റും. ആനപ്പിണ്ടും കാണാൻ പറ്റും. എക്സാക്ട്ലി 2500 കൊടുക്കും കിടക്കാൻ വേണ്ടി മാത്രം. താഴേക്കൊക്കെ അടിക്കരുത്. ഞാൻ പൊട്ടി. ഏകദേശം നമ്മുടെ എല്ലാ ക്രൂവും അടിയിലുണ്ട്. അപ്പോ രാവിലത്തെ ആ ഒരു നടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആൻഡ് ദെൻ എന്താ പറയാ, ഇനി ഇതായിരുന്നു നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. ഇന്നത്തെ അല്ല, ഈ ഫസ്റ്റ് സെക്ഷനിൽ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഈ വാച്ച് പോയിന്റ് ആണ്. സോ വി റീച്ച്ഡ് ഫോറസ്റ്റ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു വൻ കാടുകളിലേക്കാണ്. നമ്മളിപ്പോൾ സഞ്ചരിച്ച ഒരു വാച്ച് ടവറിന്റെ മേളിൽ നിന്നുകൊണ്ടാണ്. നമുക്ക് അങ്ങോട്ട് നോക്കാം. അങ്ങോട്ട് നോക്കുമ്പോൾ താഴെ കുറേ പേർക്ക് ഇരിക്കുന്നതൊക്കെ കാണാം. അവരോട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വിളിക്കാതെ അവർ ഒറ്റയ്ക്ക് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. പ്രതികരിക്കാം. So guys, we are moving on to our rooms. Bye. അപ്പോ നമ്മള് നമ്മുടെ വാച്ച് ടവറില് കഴിഞ്ഞ് നമ്മളിപ്പോ നമ്മുടെ ക്യാമ്പിലോട്ട് പോവുകയാണ്. ഇപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കൂടെ പോയേക്കുവാണ്. നമ്മളൊരു പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് കാണാം. നമുക്ക് നല്ലൊരു വ്യൂസ് ഒക്കെ കാണാം. അപ്പൊ നമ്മള് നമ്മുടെ യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് മുന്നോട്ട് തന്നെ പോവുകയാണ്. നമ്മളിനി നേരെ ക്യാമ്പിലേക്കല്ലേ സാറേ? അതെ, നമ്മളെ ക്യാമ്പിലൊക്കെ തന്നെയാണ്. അവിടെ ചെന്ന് ഈ പറയുന്ന ട്രെക്കിങ്ങിൽ നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്? നമ്മള് പലതരം പക്ഷികളെ കണ്ടു. അതിന്റെ പേരൊക്കെ നമുക്ക് ഗൈഡ് കറക്റ്റ് ആയിട്ടൊക്കെ പറഞ്ഞിട്ട് തന്നു. പറയാം. അപ്പൊ നമ്മള് മാക്കാച്ചിക്കാടനെ കാണുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
മാക്കാച്ചിക്കാടയെ കാണാൻ പറ്റിയിട്ടില്ല, പകരം രാത്രിയിലെ കാണത്തുള്ളൂ. ഇല്ല, പക്ഷെ പകലുണ്ടാവുന്നാണ് പറഞ്ഞത്. പിന്നെന്താ, പിന്നെ പന്നീനെ കണ്ട്, മെയിനായിട്ട് കാട്ടുപട്ടീനെ കണ്ട്. അതൊരു പുതിയ അനുഭവമായിരുന്നു, ഒരു കാട്ടുപട്ടിയെ കാണാന്ന് വെച്ച് കഴിഞ്ഞാല്. പിന്നെ എന്താ, ഒരുപാട് വിവിധതരം പക്ഷികളെ കാണാൻ പറ്റി, അത് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെന്താ, ഒരുപാട് മരങ്ങളെ കുറിച്ച് നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞു തന്നിരുന്നു. അതിന്റെ ഔഷധ ഗുണങ്ങളെല്ലാം ഗൈഡ് നമ്മളോട് വിവരിച്ചിരുന്നു. ശേഷം കുറച്ച് കഴിഞ്ഞ് ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി പോണ സാറിന്റെ വരവ് കണ്ടു. കാലെല്ലാം തകർന്നിരിക്കുവാണ്. തളർന്ന് കാലുകൾ നോക്കും, ഇടറി നടക്കുന്ന കാലുകൾ, തളർന്ന് നടക്കുന്ന കൈകൾ. അല്ലേ, ഓക്കെ. 4 മണിയായി. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റൂം ഉണ്ടല്ലോ, ഏകദേശം 2500 രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരു ഫാമിലിക്ക് സേവ് ദ ഡേറ്റ് ഈ പറയുന്ന ട്രെക്കിങ്ങിൽ നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്? നമ്മളിപ്പോൾ കണ്ടത് ആനയുടെ പിണ്ടം കണ്ടില്ല. വേറെ ഒന്നും കണ്ടില്ല.